ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഹിമശ്രീ വ്ളോഗ്സ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് ഇപ്പം കാണുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ആ വില്ലയിലേക്ക് വന്ന് ഫാരിസ് വില്ലയിലേക്ക് വന്ന് നമുക്ക് കീ കിട്ടി. 11A എന്ന് പറഞ്ഞ വില്ലയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഇനി അകത്തേക്കുള്ള വീഡിയോസ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതാ അടുത്ത നമ്മുടെ ഫാമിലി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടി വ്ളോഗറും വന്നിട്ടുണ്ട്. അവന്തിക കുട്ടി കുഞ്ഞൂസ് എക്സ്പെക്റ്റേറ്റീവ എന്ന ചാനല് അവന്തിക കുട്ടിയുടെ ആണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണൂ കേട്ടോ. ഇനി ഒരു ഫാമിലിയും കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇതാ അടുത്ത ഫാമിലി എത്തിയിട്ടുണ്ട്. അപ്പുറത്തിച്ചു മണ്ണിലൊക്കെ കളിച്ചടങ്ങി. അവൻ ബീച്ചിൽ പോയാൽ അവന് മണ്ണ് കണ്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് ഒന്ന് മണ്ണിലൊക്കെ ഇരുന്ന് ഇറങ്ങി കളിച്ചു തുടങ്ങി കേട്ടോ. ഞങ്ങൾ ഊഞ്ഞാലാടം വന്നതാണ്. അപ്പം ഞാനും അമിതക്ക് ചേച്ചിയും രൂഹിയും ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. രൂഹിതൊക്കെ ഇടുന്നിട്ട് ഊഞ്ഞാലാടുക കേട്ടോ. അടുത്തതായി നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അപ്പം ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രില്ലിൻ്റെ സ്റ്റാൻഡും പിന്നെ ചാർക്കോളും എല്ലാം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പം അത് കത്തിച്ച് എടുക്കുകയാണ് ചാർക്കോള്. അപ്പം നമ്മളിങ്ങനെ ട്രിപ്പിനൊക്കെ വരുമ്പോൾ ഒരു അഞ്ചാറ് ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ, നാലോ അഞ്ചോ ഫാമിലി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഷെയർ ചെയ്ത് എല്ലാം ഷെയർ ചെയ്ത് വാങ്ങിക്കുകയും ചെയ്യാം. പിന്നെ റെൻ്റായാലും ഷെയറൊക്കെ ചെയ്യുകയും ചെയ്യാം. അങ്ങനത്താ നമ്മുടെ ചിക്കൻ വെക്കാനായിട്ട് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇപ്പം നമ്മൾ ഇത് കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മേലെ വെക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നമുക്കപ്പം എല്ലാം ഷെയർ ചെയ്തിട്ട് വാങ്ങിച്ചു കൊണ്ടുവരികയെന്ന് വെച്ചാൽ, നമ്മൾ കുറേ നാളായി നാട്ടിലേക്കൊക്കെ പോയിട്ട്, ഇപ്പോൾ 2 വർഷത്തോളമായി നാട്ടിലേക്കൊക്കെ പോയിട്ട് എല്ലാവരും അതായിട്ട് മിക്ക ഇവർ നമ്മൾ ആരും നാട്ടിലേക്കൊന്നും പോയിട്ടില്ല. 2 വർഷത്തോളമായി. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തതാണ്. പിന്നെ ഒരു കുഞ്ഞ് പൂച്ച ഉണ്ടായിരുന്നു ഇവിടെ. പൂച്ച കുറച്ച് 2-3 പൂച്ചകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു ചേട്ടൻ മീൻ പിടിച്ചിട്ട് ചൂണ്ടയിട്ട് പിടിച്ചിട്ട് കൊണ്ടുപോകണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചോദിച്ചു, ഞങ്ങൾക്ക് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ആള് ആ കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് ചൂണ്ടയിട്ട് പിടിച്ചതാണെന്നാണ് പറഞ്ഞത്. ഈ ബീച്ചിൽ നിന്ന് തന്നെ കണ്ടോ, ജീവനുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും മീനിനെ കിട്ടിയിട്ടുണ്ട്. इधर ही मिलते हैं किधर है वो मैं उधर पकड़ते हां उधर थैंक यू इधर सारे नहीं रहते साहब. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം റെഡിയായി, കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. Thank you.
പിന്നെ ദാ അടുത്തതായിട്ട് വെജ് ഗ്രിൽ ചെയ്യാനുള്ള സംഭവങ്ങൾ പനീറും കാപ്സിക്കം ടൊമാറ്റോ ഒനിയൻ അപ്പോൾ അത് വെക്കാൻ പോവാണ് അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരു വെജ് വെജിറ്റേറിയൻ ഉണ്ട് ട്ടോ കവിത ചേച്ചി വെജ് ആണ് അപ്പം കവിത ചേച്ചി മാത്രമല്ല കഴിച്ചത് ഞങ്ങളും കഴിച്ചായിരുന്നു അപ്പോൾ അങ്ങനെ വെജ് ഗ്രിൽ ചെയ്ത് കഴിക്കാനും അടിപൊളിയാണ് ട്ടോ നമ്മളെല്ലാവരും കഴിക്കാൻ പോവാണ് കഴിക്കാനായിട്ട് പ്ലേറ്റിലൊക്കെ എടുത്ത് കുട്ടികൾക്കൊക്കെ മുമ്പ് കൊടുത്തായിരുന്നു കേട്ടോ അവർക്ക് സ്പൈസ് കുറവുള്ളത് കൊടുത്തായിരുന്നു അങ്ങനെ പിന്നെ അവന്തിക്ക് കുട്ടിയുടെ ഡാൻസൊക്കെ കുറച്ച് നേരം ഉണ്ടായിരുന്നു അപ്പം ഇതൊക്കെ കാണണമെങ്കിൽ കുഞ്ഞൂസ് എക്സ്പെക്റ്റേറ്റീവിൽ പോയി കണ്ടാൽ മതി അവന്തിക്ക് കുട്ടിയുടെ ചാനലാണ് അപ്പോൾ അതിൽ പോയി എല്ലാവരും കണ്ടോളൂ കേട്ടോ കുറേ വീഡിയോസ് ഉണ്ട് നല്ല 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 കുറേ വീഡിയോസ് കാണാൻ പറ്റുന്നതായിരിക്കും വന്നപ്പോൾ തൊട്ട് പറഞ്ഞു തുടങ്ങിയതാണ് പൂളിൽ ഇറങ്ങണം ഇറങ്ങണം എന്ന് ഇപ്പോൾ ലാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരമായിട്ടാണ് ഇപ്പോൾ പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് തല നനയ്ക്കാൻ വേണ്ടി നിന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ ഷവറിൽ ഇപ്പം നമ്മൾ പൂളിൽ ഇറങ്ങണേക്കാൾ മുമ്പ് തല നനയ്ക്കുമല്ലോ ഷവറിൽ ആ തണുപ്പ് ഇത് പെട്ടെന്ന് വരുമ്പോൾ ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നനയ്ക്കാനായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ രണ്ടുപേരും അപ്പോൾ അങ്ങനെ പൂളിൽ ഇറങ്ങാനായിട്ട് റെഡിയായി എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് പഴയ പടാണ് പുതിയ പടം നടനേരാ ലാൽസലാം എന്താണ് തേന്മാവിൻ കൊമ്പത്തോ അതിന് ഓൾറെഡി പറഞ്ഞു തേന്മാവിൻ കൊമ്പത്ത് ഇല്ല ഇവിടെ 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 കാരാട്ടക്കിട്ട്
അമ്മ എത്ര വാക്കുകളുണ്ട്? ദുൽഖർ സൽമാൻ, മമ്മൂട്ടി, പ്രണവ് മോഹൻദാസ്. കായംകുളം കൊച്ചിന്റെ കാക്കകോയിൽ എന്തോ ഇതാണോ നീ പറഞ്ഞത്? അമ്മ എത്ര വാക്കുകളുണ്ട്? അമ്മ ഇടി എന്തോ അടി പടം എല്ലാവർക്കും മനസ്സിലായി. അത് തന്നെ അത്രേ ഉള്ളു കാര്യം. ആക്ഷൻ ഹീറോ ബിജു പിന്നെ എന്തോന്നറിയാം ഞങ്ങള് പറഞ്ഞു തരുമത്. സിമ്പിളായിട്ടുള്ള സിനിമ. ഞങ്ങള് തോറ്റു, ഞങ്ങള് തോറ്റുള്ളൂ. എടാ സിമ്പിളായിട്ട് ഇത്രയും സിമ്പിളായിട്ട് എന്ത് ചെയ്ത് നിവിൻ പോളി പോലീസ് വേറെ പേരിട്ടില്ല. ഇനി വീണയ്ക്ക് ഒരു സാധനം കൂടെ ഞാൻ തരുവാണ്. അടുത്ത നിങ്ങൾ തന്നെ ചെയ്തോട്ട് പറയാൻ ഞാൻ പറഞ്ഞു തരാം. അല്ല പറയുവോ? അല്ല അല്ല അവർ ഇങ്ങോട്ടല്ലേ ചോദിക്കുന്നത്? അവർ ഒന്നുകൂടെ ചെയ്തു കാണിച്ചോട്ടെ. അവള് കാണിച്ചു കൊടുക്ക്. ഓക്കെ മൂന്ന് വേണം. മോഹൻലാൽ ഉണ്ണി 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 പഴയ സിനിമ കേശാപ്പിനെ കിട്ടി. ഓക്കെ ഒന്ന് മൂന്ന്. ആ ഓക്കെ ഇങ്ങനെ കാണിക്കടി. എടി എടി മണ്ടി ഇങ്ങനെ കാണിക്കും നക്ഷത്രത്തിന്റെ ഈ ഇത് രമേശ് പിഷാരടി കുമാരൻ. ഞങ്ങൾക്ക് സംഭവം മനസ്സിലായില്ല. സൂപ്പർ സ്റ്റാർ അശോകൻ അല്ലേ? അശോകൻ ഹരിശ്രീ അശോകൻ എത്രാമത്തെ അൽഫബറ്റ് എന്ന് പറയാൻ പറ്റുമോ? 18 സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ. ഞങ്ങൾക്ക് കുറച്ച് മെമ്മറി ഇതുണ്ടല്ലോ. വിജു പറഞ്ഞപ്പോഴേ മനസ്സിലായത് നീ ഞാൻ പറഞ്ഞല്ലോ. മനസ്സിലായി.